I use. Today we will be discussing about the approaches for measuring performance. Employees do not perform in a vacuum. Employees work in an organizational context, engaging in certain behaviors that produce certain results. Employees വെറുതെ ജോലി ചെയ്യുകയല്ല, അവർക്ക് വെറുതെ പെർഫോം ചെയ്യാൻ പറ്റില്ല. അവർക്ക് പെർഫോം ചെയ്യുവാനായിട്ട് എന്തെങ്കിലും ആ ഒരു ഓർഗനൈസേഷനിൽ ഉണ്ടായിരിക്കണം. യഥാർത്ഥത്തിൽ എംപ്ലോയീസ് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ചില ബിഹേവിയേഴ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്നതിനൊരു രീതിയുണ്ട്, അതിൻ്റെ ഫലമായിട്ടാണ് അവർ പെർഫോം ചെയ്യുന്നത്. The same employee may behave differently and produce different results if placed in different situations. യഥാർത്ഥത്തിൽ ഒരു എംപ്ലോയിയെ തന്നെയും പല സിറ്റുവേഷൻസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ പല രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. പലതരത്തിലുള്ള റിസൾട്ട്സ്, പലതരത്തിലുള്ള ഔട്ട്പുട്ട് ആയിരിക്കും അവരിൽ നിന്ന് ലഭ്യമാകുന്നത്. Following are the approaches that can be used to measure performance. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ പറയുന്ന അപ്രോച്ചസ് ഉപയോഗിച്ചുകൊണ്ടാണ് പെർഫോമൻസ് മെഷർ ചെയ്യുന്നത്. ബിഹേവിയർ അപ്രോച്ച്, റിസൾട്ട്സ് അപ്രോച്ച് ആൻഡ് ട്രെയ്റ്റ് അപ്രോച്ച്. Let us discuss this in detail. Behavior approach. It emphasizes what employees do on the job and doesn't consider employees' traits or the outcomes resulting from their behavior. Behavior approach-ന്റെ പ്രത്യേകത ഇത് പ്രാധാന്യം കൊടുക്കുന്നത്, അതായത് ഈ അപ്രോച്ച് പ്രാധാന്യം കൊടുക്കുന്നത് എംപ്ലോയീസ് എന്താണ് ചെയ്യുന്നത്, ആ ഒരു ജോലിയിൽ അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. ബിഹേവിയർ അപ്രോച്ചിൽ എംപ്ലോയീസിൻ്റെ ട്രെയ്റ്റ്സ് എന്ന് പറഞ്ഞാൽ എംപ്ലോയീസിൻ്റെ ചില പ്രത്യേകതകൾ, ചില സവിശേഷതകൾ, അതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പുറത്ത് ഔട്ട്കംസ് റിസൾട്ടിങ് ഫ്രം ദർ ബിഹേവിയർ, അത് മാത്രവുമല്ല അവരുടെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണോ ആ ജോലി ചെയ്യുന്നത് അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഔട്ട്കം, അതിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണ് ആ എംപ്ലോയീസ് ജോലി ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ ആ ജോലി ചെയ്യുന്നത്, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അപ്രോച്ചാണ് ബിഹേവിയർ അപ്രോച്ച്. ദ ബിഹേവിയർ അപ്രോച്ച് ഈസ് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് അണ്ടർ ദ ഫോളോയിങ് സർക്കംസ്റ്റാൻസസ്. ഇപ്പോൾ ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് ഓർഗനൈസേഷൻസ് ബിഹേവിയർ അപ്രോച്ച് ഉപയോഗിക്കുന്നത് നോക്കാം. The link between behavior and result is not obvious. ഒരു ജോലി ചെയ്യേണ്ടെന്ന വിധവും ആ ജോലിയുടെ ഔട്ട്കമ്മും, എന്നാൽ ആ ഒരു എംപ്ലോയി ആ ജോലി ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഔട്ട്കം, അത് തമ്മിൽ വലിയ ലിങ്ക് ഇല്ലെങ്കിൽ, അത് തമ്മിൽ റിലേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു എംപ്ലോയി ജോലി ചെയ്യുന്ന വിധവും ആ രീതിയിൽ നിന്ന്, ആ ബിഹേവിയറിൽ നിന്നും എന്ത് ഔട്ട്കമാണ് ലഭ്യമാകുന്നത്, അത് തമ്മിൽ ഒരു റിലേഷനും ഇല്ലാന്നുണ്ടെങ്കിൽ ബിഹേവിയർ അപ്രോച്ച് ഉപയോഗിക്കാം. ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ബിഹേവിയേഴ്സ് ആൻഡ് ദ ഡിസേർഡ് ഔട്ട്കംസ് ഈസ് നോട്ട് ക്ലിയർ. അതിൻ്റെ ആ ഒരു പോയിൻറ്റിൻ്റെ എക്സ്പ്ലനേഷനാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പോയിൻറ്റ് ഇതാണ്, ദ ലിങ്ക് ബിറ്റ്വീൻ ബിഹേവിയർ ആൻഡ് റിസൾട്ട് ഈസ് നോട്ട് ഓബ്വിയസ്. അതിൻ്റെ എക്സ്പ്ലനേഷനാണ് താഴെ പറയുന്നത്. The relationship between behaviors and the desired outcomes is not clear. ബിഹേവിയറും അതുപോലെ ആ ബിഹേവിയറിൽ നിന്നും ഏത് രീതിയിലുള്ള ഒരു ഔട്ട്കം ആണോ വരേണ്ടെന്നത്, പ്രതീക്ഷിക്കുന്നത്, അത് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ, അത് വ്യക്തമല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുകൊണ്ട് ഇത് റിലേഷൻഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ബിഹേവിയർ അപ്രോച്ച് ഉപയോഗിച്ച് പെർഫോമൻസ് മെഷർ ചെയ്യാം. When the link between behavior and the result is not obvious, it is beneficial to focus on behaviors as opposed to outcomes. അപ്പോൾ ഒരു എംപ്ലോയിയുടെ ബിഹേവിയറും, ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ഓർത്തോളം എപ്പോഴത് ശ്രദ്ധിച്ചു കൊണ്ടും ഒരു ജോലി പെർഫോം ചെയ്യുന്ന രീതികളെയാണ് ബിഹേവിയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ജോലി എങ്ങനെയാണ് ചെയ്യുന്നത് അതിനെയാണ് ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ബിഹേവിയറും അതിൻ്റെ ഔട്ട്കമും, അതിൽ നിന്ന് ലഭ്യമാകേണ്ടുന്ന ഔട്ട്കമും
അത് ഓബിയസ് അല്ലാന്നുണ്ടെങ്കിൽ, അത് വ്യക്തമല്ലാന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ളൊരു ജോലിയിൽ എപ്പോഴും അവിടെയുള്ള എംപ്ലോയീസിൻ്റെ പെർഫോമൻസ് മെഷർ ചെയ്യാൻ ബിഹേവിയർ അപ്രോച്ചാണ് നല്ലത്. കാരണം ഒരു വ്യക്തി എങ്ങനെയാണ് ജോലി ചെയ്യുന്നത് അത് കൃത്യമായിട്ട് വിലയിരുത്താനായിട്ട് സാധിക്കും. പക്ഷെ ഔട്ട്കമായിട്ട് റിലേറ്റ് ചെയ്ത് അതിനെ വിലയിരുത്താൻ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ വ്യക്തികളുടെ ബിഹേവിയർ അനലൈസ് ചെയ്താൽ മതിയാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ബിഹേവിയർ അപ്രോച്ച് ഓർഗനൈസേഷൻസിൽ ചില സമയങ്ങളിൽ ഉപയോഗിക്കുന്നത്. Outcomes occurs in the distant future when the desired result will not be seen for months or even years. The measurement of behaviors is beneficial. അതുപോലെ ഏതെങ്കിലും ഒരു ജോലി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്കം ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ, മാസങ്ങളും വർഷങ്ങളും ഒക്കെയും വേണ്ടി വരുമെന്നുണ്ടെങ്കിൽ, ആ ഒരു ബിഹേവിയർ മെഷർ ചെയ്തതായിരിക്കും എപ്പോഴും കമ്പനിയെ സംബന്ധിച്ച് നല്ലത്. കാരണം ചിലപ്പോൾ ചില ജോലികൾ അങ്ങനെയായിരിക്കാം, വളരെയേറെ വർഷങ്ങൾ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഔട്ട്കം ലഭ്യമാകുന്നത്. അപ്പോൾ പിന്നെ അവരുടെ ബിഹേവിയർ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എളുപ്പം. Poor results are due to causes beyond the performer's control. ഇപ്പോൾ ഒരു എംപ്ലോയി നന്നായിട്ട് പെർഫോം ചെയ്യും, എന്നാലും നന്നായിട്ട് ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കും, പക്ഷേ അതിൻ്റെ ഔട്ട്കം കൃത്യമായിട്ട് ലഭ്യമായില്ലെങ്കിൽ പിന്നെ ആ വ്യക്തിയെ വിലയിരുത്തുവാൻ വേണ്ടിയിട്ട് ബിഹേവിയർ അപ്രോച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. When the results of an employee's performance are beyond the employee's control, emphasis the measurement of behaviors. എന്നാണ് നേരത്തെ പറഞ്ഞത്. ഒരു വ്യക്തി നല്ലതുപോലെ എഫേർട്ട് എടുക്കും ഏതെങ്കിലും ഒരു ജോലി ചെയ്യുവാൻ, പക്ഷേ ആ ഒരു എഫേർട്ടിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് എംപ്ലോയിയുടെ നിയന്ത്രണത്തിലല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ പിന്നെ ആ ഒരു എംപ്ലോയി എങ്ങനെയാണ് ബിഹേവ് ചെയ്തത് അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ജോലി ചെയ്തത് അതിനെ വിലയിരുത്തുന്നതായിരിക്കും നല്ലത്. നെക്സ്റ്റ്, റിസൾട്ട്സ് അപ്രോച്ച്. പെർഫോമൻസ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അടുത്ത അപ്രോച്ചാണ് റിസൾട്ട്സ് അപ്രോച്ച്. ഇറ്റ് എംഫസൈസസ് ദ ഔട്ട്കംസ് ആൻഡ് റിസൾട്ട്സ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ എംപ്ലോയീസ്. ബിഹേവിയർ അപ്രോച്ചിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എംപ്ലോയീസ് ചെയ്ത ജോലിയുടെ ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട്, അതിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എംപ്ലോയീസിൻ്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ മെഷർ ചെയ്യുന്നത്. ഇറ്റ് ഡസൻറ്റ് കൺസിഡർ ദ ട്രെയ്റ്റ്സ് ദറ്റ് എംപ്ലോയീസ് മേ പൊസസ് ഓർ ഹൗ എംപ്ലോയീസ് ഡു ദ ജോബ്. ഈ ഒരു അപ്രോച്ചിൽ എംപ്ലോയീസിൻ്റെ ട്രെയ്റ്റ്സ് എന്താണെന്നോ, അതായത് എംപ്ലോയീസിൻ്റെ പ്രത്യേകതകൾ കഴിവുകൾ എന്താണെന്നോ, അല്ലെങ്കിൽ എങ്ങനെയാണ് എംപ്ലോയീസ് ആ ജോലി ചെയ്യുന്നതെന്നോ ഒന്നും പരിഗണിക്കുന്നില്ല. ദിസ് ഈസ് ബേസിക്കലി എ ബോട്ടം ലൈൻ അപ്രോച്ച്. യഥാർത്ഥത്തിൽ ഇത് ഒട്ടുമിക്ക ഓർഗനൈസേഷനിലും ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ഒരു സാധാരണ അപ്രോച്ച് തന്നെയാണ്. ഇറ്റ് ഈസ് നോട്ട് കൺസേൺഡ് അബൌട്ട് എംപ്ലോയി ബിഹേവിയേഴ്സ് ആൻഡ് പ്രോസസ്, ഇൻസ്റ്റെഡ് ഫോക്കസസ് ഓൺ വാട്ട് ഈസ് പ്രൊഡ്യൂസ്ഡ്. ഇത് എംപ്ലോയീസിൻ്റെ ബിഹേവിയറോ അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ ജോലി ചെയ്യുന്നത്, ആ പ്രോസസ്സിനോ ഏതൊരു മെത്തേഡിലൂടെയാണ് അവർ ജോലി ചെയ്യുന്നതെന്നോ ഒന്നിനെക്കുറിച്ചും ഈ ഒരു മെത്തേഡ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പകരം ഈ ഒരു മെത്തേഡ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണ് ആ ഒരു എംപ്ലോയീസിൻ്റെ എംപ്ലോയിയുടെ പ്രൊഡക്റ്റിവിറ്റി, എന്താണ് ആ ഒരു എംപ്ലോയിയുടെ ബിഹേവിയറിൽ നിന്നുമുണ്ടായ ഔട്ട്കം, അതിന് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ എംപ്ലോയി എങ്ങനെ ജോലി ചെയ്യുന്നു എന്നുള്ളത് ഈ ഒരു അപ്രോച്ചിനെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. ആ ഒരു ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട് അല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ പ്രൊഡക്റ്റിവിറ്റി, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അപ്രോച്ചിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സെയിൽസ് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ജോലിയാണ് സെയിൽസ്. അത് റിസൾട്ട്സ് അപ്രോച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു എംപ്ലോയി എങ്ങനെയാണ് പ്രോഡക്റ്റ് വിൽക്കുന്നത് എന്നുള്ളത് ആരും നോക്കുന്നതേ ഇല്ല. പക്ഷേ ആ എംപ്ലോയി ആ പ്രോഡക്റ്റ് വിറ്റിരിക്കണം, അതേ അവിടെ കമ്പനി നോക്കുന്നുള്ളൂ. അതുപോലെ മറ്റു ചില എക്സാമ്പിൾസ് ആണ് നമ്പർ ഓഫ് അക്കൗണ്ട്സ് അക്യൂർഡ്, ടൈം സ്പെൻഡ് ഓൺ ദ ടെലിഫോൺ,
number of errors is okay. The results approach takes less time and it is cost effective. Result approach method ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് കാരണം ഓരോ എംപ്ലോയിയുടെ ഔട്ട്കം എന്താണെന്ന് നോക്കിയാൽ മതിയല്ലോ അതുപോലെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു അപ്രോച്ച് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിനകത്ത് വലിയ കോസ്റ്റും ആകുന്നില്ല അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഓർഗനൈസേഷൻസിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട് ദിസ് അപ്രോച്ച് ഈസ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് അണ്ടർ ദ ഫോളോയിങ് കണ്ടീഷൻസ് ഈ പറഞ്ഞ റിസൾട്ട്സ് അപ്രോച്ച് ഏതെല്ലാം സർക്കംസ്റ്റാൻസസിലാണ് ഉപയോഗിക്കാൻ പറ്റിയതെന്ന് നോക്കാം വർക്കേഴ്സ് ആർ സ്കിൽഡ് ഇൻ ദ നീഡഡ് ബിഹേവിയേഴ്സ് അതിൻ്റെ എക്സ്പ്ലനേഷനാണ് താഴെ പറയുന്നത് ആൻഡ് എംഫസിസ് ഈസ് ഓൺ ദ റിസൾട്ട്സ് വെൻ വർക്കേഴ്സ് ആർ ദ നെസസറി നോളജ് ആൻഡ് സ്കിൽസ് ഇറ്റ് ടു ഡു ദ വർക്ക് അപ്പോൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നത് വളരെ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് ആണെങ്കിൽ ഈ പറഞ്ഞതുപോലെ റിസൾട്ട് അപ്രോച്ച് ഉപയോഗിക്കാം കാരണം അവർക്ക് ആ ജോലി ചെയ്യുവാനുള്ള അറിവുണ്ട് സ്കിൽസ് ഉണ്ട് അപ്പോൾ അത്തരം സിറ്റുവേഷൻസിൽ എംപ്ലോയീസ് ഓർഗനൈസേഷൻ ആഗ്രഹിക്കുന്നത് പോലത്തെ തന്നെ ഔട്ട്കമ്മിൽ എത്തിച്ചേരാറുണ്ട് ഇൻ സച്ച് സിറ്റുവേഷൻസ് വർക്കേഴ്സ് നോ ഹൗ ടു അച്ചീവ് ദ റിസൾട്ട്സ് എക്സാമ്പിൾ എ പ്രൊഫഷണൽ ബാസ്കറ്റ്ബോൾ പ്ലെയർ നോസ് ഹൗ ടു വിൻ ദ ഗെയിം പ്രൊഫഷണലായിട്ട് കളിക്കുന്ന ഒരു ബാസ്കറ്റ്ബോൾ പ്ലെയറിന് എങ്ങനെയാണ് ഗെയിം വിജയിക്കേണ്ടതെന്ന് അറിയാം അതിനകത്തുള്ള നോളജും അതിനകത്തുള്ള സ്കില്ലും ഉപയോഗിച്ചിട്ട് ആ ഗെയിം കളിച്ച് ജയിക്കും അപ്പോൾ ഇത്തരത്തിൽ അറിവുള്ള എംപ്ലോയീസും ഒരു ജോലി ചെയ്യാൻ സ്കില്ലുള്ള എംപ്ലോയീസുമാണ് ഉള്ളതെങ്കിൽ പിന്നെ ഓർഗനൈസേഷൻ റിസൾട്ട് അപ്രോച്ച് ആയിരിക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ബിഹേവിയർ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണ്ടല്ലോ ഓൾറെഡി അവർ ആ ജോലി ചെയ്യാനായിട്ട് മിടുക്കരാണ് പിന്നെന്തിനാണ് അവരുടെ ബിഹേവിയർ ഇവാലുവേറ്റ് ചെയ്യുന്നത് പിന്നെ ആ ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട് മാത്രം ഇവാലുവേറ്റ് ചെയ്താൽ മതിയാകുമല്ലോ അതാണ് വർക്കേഴ്സ് ആർ സ്കിൽഡ് ഇൻ ദ നീഡഡ് ബിഹേവിയേഴ്സ് എന്നാണ് ഉദ്ദേശിക്കുന്നത് അടുത്തത് ബിഹേവിയേഴ്സ് ആൻഡ് റിസൾട്ട്സ് ആർ ഓബ്വിയസ്ലി റിലേറ്റഡ് ഇൻ സം കേസസ് ബിഹേവിയേഴ്സും റിസൾട്ട്സും വളരെയധികം റിലേറ്റഡ് ആണെങ്കിൽ റിസൾട്ട്സ് അപ്രോച്ച് ആണ് നല്ലത് സർട്ടൻ റിസൾട്ട്സ് ക്യാൻ ബി ഒബ്റ്റെയിൻ ഓൺലി ഇഫ് എ വർക്കർ എൻഗേജസ് ഇൻ സ്പെസിഫിക് ബിഹേവിയർ ചില ജോലികൾ നന്നായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില ജോലികളുടെ കാര്യത്തിൽ നല്ല ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു വർക്ക് ചില പ്രത്യേക രീതിയിൽ ആ ജോലി ചെയ്തേ മതിയാകൂ നല്ലതായിട്ട് ബിഹേവ് ചെയ്തേ മതിയാകൂ ഇവിടെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നല്ല പെരുമാറ്റം എന്നുള്ള അർത്ഥത്തിലല്ല നല്ല രീതിയിൽ ആ ജോലി ചെയ്തേ മതിയാകൂ ഫോർ എക്സാമ്പിൾ ഇൻ ദ കേസ് ഓഫ് ന്യൂസ് പേപ്പർ ഡെലിവറി റിപ്പിറ്റേറ്റീവ് ടാസ്ക് ആർ നീഡഡ് പെർഫോമൻസ് ക്യാൻ ബി മെഷേർഡ് ഓൺ ദ ബേസിസ് ഓഫ് ഡെലിവറി ഓഫ് ന്യൂസ് പേപ്പർ വിത്തിൻ എ പർട്ടിക്കുലർ ടൈം ഫ്രെയിം ന്യൂസ് പേപ്പർ കൃത്യമായിട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ധാരാളം ടാസ്കുകൾ അതിനകത്തുണ്ട് ദിവസവും ആ ടാസ്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ ഇവിടെ എന്തെല്ലാം ഒരു ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്യുവാൻ വേണ്ടിയിട്ട് കമ്പനി ഇപ്പം എന്തെല്ലാം ചെയ്താലും ശരി തന്നെയും ആൾക്കാർ നോക്കുന്നത് എന്താണ് ആ ന്യൂസ് പേപ്പർ കൃത്യമായിട്ട് എത്തുന്നുണ്ടോ എന്നാണ് ആ റിസൾട്ടാണ് അതിനകത്ത് പ്രധാനം അവരെന്ത് ചെയ്യുന്നു എങ്ങനെയാണ് അത് എത്തിക്കുന്നത് ഇതൊന്നും വായിക്കുന്നവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല അപ്പോൾ ഇവിടെ ആ ഒരു ഔട്ട്കം റിസൾട്ടിനാണ് ഇമ്പോർട്ടൻസ് കൂടുതലായിട്ടുള്ളത് ന്യൂസ് പേപ്പർ കൃത്യമായിട്ട് എത്തിക്കുക എന്നുള്ളത് ഒരു പർട്ടിക്കുലർ ടൈമിനകത്ത് ന്യൂസ് പേപ്പറിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏതൊരു ന്യൂസ് പേപ്പർ കമ്പനിയുടെ ഉദ്ദേശം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ പെർഫോമൻസ് വിലയിരുത്തപ്പെടുന്നത് Results show consistent improvement over time. And the explanation ആണ് താഴെ പറയുന്നത് When results improves consistently over time, it shows workers are behaving well. ഇതുപോലൊരു ഓർഗനൈസേഷൻ്റെ ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട്സ് അത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമ്പനിയിലെ സെയിൽസ് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലെ എംപ്ലോയീസ് നന്നായി ജോലി ചെയ്യുന്നു എന്നാണ് അതായത് അവർ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നാണ് അപ്പോൾ അത്തരം കേസസിലൊന്നും
ഇനി എംപ്ലോയീസിൻ്റെ ബിഹേവിയറിന് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്, അതായത് ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നല്ല ഔട്ട്കം അല്ലെങ്കിൽ നല്ല റിസൾട്ട് അല്ലെങ്കിൽ കമ്പനിക്ക് നല്ല ലാഭം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലും റിസൾട്ട് മാത്രം പിന്നീട് നോക്കിയാൽ മതി, കമ്പനിയുടെ ഔട്ട്കം അല്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് മാത്രം പിന്നീട് നോക്കിയാൽ മതി. There are many ways to do the job right. ഇനി ഒരു ജോലി ചെയ്യാൻ പല മാർഗങ്ങളുണ്ടെന്ന് വിചാരിക്കുക, അപ്പോഴും റിസൾട്ട് അപ്രോച്ചാണ് നല്ലത്. Then there are different ways to do the job. This approach is appropriate. It encourages employees to do the job innovatively. ഒരു ജോലി പല രീതിയിൽ ചെയ്യാമെങ്കിൽ, മാർക്കറ്റിംഗ് ജോബ് അതുപോലെ ഒന്നാണ്, സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ജോലികളും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇന്നവേറ്റീവായിട്ട് പുതുമയോടെ ഓരോരുത്തർക്കും ഓരോ രീതിയിലൊരു ജോലി ചെയ്യാമെന്നുണ്ടെങ്കിൽ റിസൾട്ട് അപ്രോച്ച് ആയിരിക്കും മികച്ചത്. അടുത്തത് ട്രെയ്റ്റ് അപ്രോച്ച്. ഇറ്റ് എംഫസൈസ് ദ ഇൻഡിവിജ്വൽ പെർഫോമർ ആൻഡ് ഇഗ്നോർസ് ദ സ്പെസിഫിക് സിറ്റുവേഷൻ ബിഹേവിയേഴ്സ് ആൻഡ് റിസോഴ്സ്. ട്രെയ്റ്റ് അപ്രോച്ചിൽ എംപ്ലോയീസിൻ്റെ പെർഫോമൻസോ അല്ലെങ്കിൽ അവരുടെ ബിഹേവിയേഴ്സോ അല്ലെങ്കിൽ റിസൾട്ട്സോ ഒന്നും തന്നെ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇൻ ദ ട്രെയ്റ്റ് അപ്രോച്ച് റേറ്റേഴ്സ് ഇവാലുവേറ്റ് റിലേറ്റീവ്ലി സ്റ്റേബിൾ ട്രെയ്റ്റ്സ്. ട്രെയ്റ്റ് അപ്രോച്ചിൽ റേറ്റേഴ്സ്, റേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എംപ്ലോയീസിനെ ഇവാലുവേറ്റ് ചെയ്യുന്നവരെയാണ് റേറ്റേഴ്സ് എന്ന് പറയുന്നത്. അവരുടെ ജോലിയാണ് എംപ്ലോയീസിനെ വിലയിരുത്തുക എന്നുള്ളത്. അവർ എംപ്ലോയീസിനെ അവരുടെ ചില ട്രെയ്റ്റ്സ്, അവരുടെ ചില പ്രത്യേക സവിശേഷതകളുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിലേറ്റീവ്ലി സ്റ്റേബിളായിട്ടുള്ള എന്ന് പറഞ്ഞാൽ അവരിൽ എപ്പോഴും കാണപ്പെടുന്ന ചില പ്രത്യേകതകളുണ്ട്, വ്യക്തിത്വത്തിൻ്റെ ചില സവിശേഷതകളുണ്ടാകും, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിനെയാണ് ട്രെയ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. ദീസ് ക്യാൻ ഇൻക്ലൂഡ് എബിലിറ്റി സച്ച് ആസ് കോഗ്നിറ്റീവ് എബിലിറ്റീസ് ഓർ പേഴ്സണാലിറ്റി. ഇതിനകത്ത് ഉൾപ്പെടുന്ന ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കോഗ്നിറ്റീവ് എബിലിറ്റീസ് മെഷർ ചെയ്യുക. കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൾ, അല്ലെങ്കിൽ ഒരു എംപ്ലോയിയുടെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി, ഇതൊക്കെയും ഇവാലുവേറ്റ് ചെയ്യുന്നതിനെയാണ് ട്രെയ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. കോഗ്നിറ്റീവ് എബിലിറ്റീസ് ആർ നോട്ട് ഈസിലി ട്രെയിനബിൾ. കോഗ്നിറ്റീവ് എബിലിറ്റീസ് എന്ന് വെച്ചാൽ ബുദ്ധിപരമായിട്ടുള്ള ചില കഴിവുകൾ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുകയില്ല. അത് ചിലരുടെ അവർ സ്വഭാവത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളതാണ്, അത് ചിലരുടെ സവിശേഷതയാണ്, ചിലരുടെ ട്രെയ്റ്റ്സ് ആണ്. പേഴ്സണാലിറ്റി ഈസ് നോട്ട് ലൈക്ക്ലി ടു ചേഞ്ച് ഓവർ ടൈം. അതുപോലെ തന്നെയാണ് വ്യക്തിത്വം, അതും അങ്ങനെ പെട്ടെന്ന് മാറിപ്പോകില്ല. ഒരാളുടെ വ്യക്തിത്വം സ്റ്റേബിളായിട്ട് തന്നെയുള്ള ഒരു പ്രത്യേകതയാണ്, ആ വ്യക്തിയുടെ സവിശേഷതയാണ്. അപ്പോൾ ഇതൊക്കെ ഇവാലുവേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ട്രെയ്റ്റ് അപ്രോച്ച് ഉപയോഗിക്കുന്നത്. ദിസ് അപ്രോച്ച് ഈസ് ജസ്റ്റിഫൈഡ് ബേസ്ഡ് ഓൺ ദ റിലേഷൻഷിപ്പ് ഫോംഡ് ബിറ്റ്വീൻ എബിലിറ്റീസ് ആൻഡ് പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് ആൻഡ് ഡിസേറബിൾ വർക്ക് റിലേറ്റഡ് ബിഹേവിയേഴ്സ്. ഈ അപ്രോച്ചിനെ ജസ്റ്റിഫൈ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ അപ്രോച്ചിനെ അംഗീകരിക്കുന്നത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ, ഓരോ എംപ്ലോയീസിൻ്റെ എബിലിറ്റീസും അതുപോലെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സും ആ ഒരു ജോലിയുമായിട്ട് വളരെയധികം റിലേറ്റഡ് ആണെങ്കിൽ ഈ അപ്രോച്ച് ഉപയോഗിക്കാം. അതായത് ചില ജോലിയിൽ ആ ഒരു ജോലി ചെയ്യുന്നവരുടെ എബിലിറ്റീസും വ്യക്തിത്വവും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഇത്തരത്തിലുള്ള ട്രെയ്റ്റ് അപ്രോച്ച് ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ, പെർഫോമൻസ് മെഷർമെൻറ്റ് മേ കൺസിസ്റ്റ് ഓഫ് അസസിങ് ആൻ എംപ്ലോയീസ് ഇൻ്റലിജൻസ്. അതായത് ടാസ്ക് ട്രെയ്റ്റ് അപ്രോച്ചിൻ്റെ ഒരു എക്സാമ്പിളാണിത്. ചില മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചില ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് എംപ്ലോയിയുടെ ഇൻ്റലിജൻസ്, എംപ്ലോയിയുടെ ബുദ്ധി അളക്കുക അല്ലെങ്കിൽ അസസ് ചെയ്യുക, വിലയിരുത്തുക എന്നുള്ളത് ട്രെയ്റ്റ് അപ്രോച്ചിനകത്ത് വരുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ കാരണം ആ ഒരു എംപ്ലോയിയുടെ ഇൻ്റലിജൻസുമായി ജോലിയുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്. അത്രയും ഇൻ്റലിജൻ്റ് ആണെങ്കിൽ ആയിരിക്കും അവർ ജോലി ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ടാണ് അത് അവിടെ വിലയിരുത്തപ്പെടുന്നത്. സോ ദീസ് ആർ ദ അപ്രോച്ചസ് യൂസ് ടു മെഷർ പെർഫോമൻസ്.